ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു സ്വീറ്റ് റെസിപ്പിയാണ്, നവാബി ഷമായി. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യം ഒരു പാൻ വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ആഡ് ചെയ്യാം. എന്നിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് നല്ലോണം റോസ്റ്റ് ചെയ്തതിന് ശേഷം 1 കപ്പ് വെർമിസെല്ലി ആഡ് ചെയ്യാം. ഇത് നമുക്ക് നല്ലോണം റോസ്റ്റ് ചെയ്തെടുക്കാം. 5 മിനിറ്റോളം റോസ്റ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ, 1/2 കപ്പ് പഞ്ചസാരയും ഏലക്കായും മിക്സ് ചെയ്ത് പൊടിച്ചത് ഇവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് വേണ്ട ഫില്ലിംഗ് റെഡിയാക്കാം. അതിനുവേണ്ടി 2 കപ്പ് പാലെടുക്കുക. പാല് നന്നായി ചൂടായി വരുന്ന സമയം ഇതിലേക്ക് വീണ്ടും ഒരു 3 ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ ആഡ് ചെയ്യാം. ഇനി ഒരു 3 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം 1/2 കപ്പ് പഞ്ചസാര കൂടി ആഡ് ചെയ്യാം. ഇനി ഇവയെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കൂടി ആഡ് ചെയ്യാം. കോൺഫ്ലവർ ഇട്ടതിന് ശേഷം നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. കോൺഫ്ലോർ ഇട്ടതിന് ശേഷം പാല് നല്ല തിക്കായി വരുന്നുണ്ട്. നല്ല തിക്കായി വന്നിട്ടുണ്ട്. അങ്ങനെ ക്രീം ഫില്ലിംഗ് റെഡിയായി. ഇനി ഇത് സെറ്റ് ചെയ്യാൻ ഒരു ബൗൾ എടുത്ത് അതിൽ ബട്ടർ സ്പ്രെഡ് ചെയ്തതിന് ശേഷം നേരത്തെ തയ്യാറാക്കിയ സേമിയ മിക്സ് ഇട്ട് കൊടുക്കുക. സെക്കൻഡ് ലെയറായി നേരത്തെ തയ്യാറാക്കിയ ക്രീം ഫില്ലിംഗ് ഇട്ട് കൊടുക്കുക. ഇനി വീണ്ടും ഇതിൻ്റെ മുകളിൽ സേമിയ മിക്സ് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഗാർണിഷ് ചെയ്യാം. ഞാനിവിടെ ജെറി വെച്ചാണ് ചെയ്തത്. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള നവാബി ഷമായി റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്യുക.